ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു പ്രീനി ക്രിയേഷൻസ്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഒരു ബ്ലൗസാണ്, ബ്ലൗസിൻ്റെ ബാക്ക് നെക്കാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടാണ് ഞാൻ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ലൈനിങ്ങും നല്ല തുണിയും ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലൊരു ബോട്ട് നെക്ക്, അതിൻ്റെ താഴേക്ക് ഒരു പോട്ട് ഷേപ്പിലുള്ള ഒരു നെക്കും കൂടെ കൊടുത്തിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ ലെങ്ത്ത് 15.5 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. അതേമാതിരി ഷോൾഡർ ഞാൻ 7 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ആം ഹോളും 7 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കണ്ട് മാറ്റി വയ്ക്കാം. അപ്പം നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. നെക്ക് ഞാനിവിടെ 4 ഇഞ്ചാണ് നെക്ക് കൊടുക്കുന്നത്. ബോട്ട് നെക്ക് ആകുമ്പോൾ നമ്മൾ കുറച്ച് വീതി കൂടുതൽ കൊടുക്കണം. 4 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത്, ഫസ്റ്റ് നെക്കിൻ്റെ ലെങ്ത്ത് 3.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. 3.5 ഇഞ്ച് മാർക്ക് ചെയ്തു. അപ്പോൾ അതൊന്ന് ബോക്സ് മാതിരി വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ടോട്ടൽ ലെങ്ത്ത്, നെക്കിൻ്റെ ടോട്ടൽ ലെങ്ത്ത് ഞാനിവിടെ 10 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. 10 ഇഞ്ച്, ഈ 3.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ട് അവിടുന്ന് താഴേക്ക് നോക്കുമ്പോൾ 6.5 ഇഞ്ചാണ് ഇവിടുന്ന് താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ടോട്ടലായിട്ട് 10 ഇഞ്ചാണ് നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെ 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ 4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതിങ്ങനെ ഒരു ബോക്സായിട്ട് വരച്ചു കൊടുക്കാം. ഇനി ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് എന്താണോ വേണ്ടത് അതിനനുസരിച്ച് വരച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു പോട്ട് ഷേപ്പാണ് വരച്ചു കൊടുക്കുന്നത്. ഞാനിങ്ങനെ ഒരു ഷേപ്പാണിത് വരച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അതായത് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ ഒരു ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. ആ ക്യാൻവാസിന് രണ്ടായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ക്യാൻവാസിന് ഇതിൻ്റെ താഴേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ക്യാൻവാസ് ഇങ്ങനെ ഒന്ന് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മാർക്ക് ചെയ്യണം. ക്യാൻവാസിൽ നെക്ക് കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ അതിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇഞ്ച് വിട്ടിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ അതിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഇതൊന്ന് അയൺ ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ മുകളിലേക്ക് ഇതൊന്ന് കറക്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഇതൊന്ന് അയൺ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്ത ക്യാൻവാസിന് ലൈനിങ്ങിൻ്റെ മുകളിൽ വെച്ച് ഇങ്ങനെ അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല തുണി എടുക്കാം. നല്ല തുണീൻ്റെ മുകളിൽ ഇതൊന്നിങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് നല്ല തുണീൻ്റെ നല്ല വശത്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. കറക്റ്റ് ഈ ക്യാൻവാസിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ
സ്റ്റിച്ച് ചെയ്തെടുക്കുക. കറക്റ്റായിട്ട് ഇതൊന്ന് വെച്ച് പിൻ ചെയ്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിത് അങ്ങനെ ഒന്ന് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും ഒന്ന് പിൻ ചെയ്ത് വെച്ചിട്ട് ഇനി നമുക്കിത് ഈ ക്യാൻവാസിൻ്റെ മുകളിൽ കൂടെ ഒന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഫുള്ളായിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അതിങ്ങനെ ക്യാൻവാസിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്യാൻവാസിൻ്റെ അപ്പുറത്തേക്ക് ഒരു 4 ഇഞ്ച് വിട്ടിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ചുറ്റും ചെറിയ കട്ടുകൾ കൊടുക്കണം. ഇനി നമുക്കിത് ഈ ലൈനിങ് തുണീനെ അപ്പുറത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കണം. ഇനി ഇതാ ഈ ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് ഈ ഭാഗം നന്നായിട്ടൊന്ന് പുറത്തേക്ക് കുത്തിയെടുക്കണം. അത് നമ്മൾ ലൈനിങ് ഉള്ളിലേക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിങ്ങനെ പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഫുള്ളായിട്ട്. ഇനി ഞാനിതാ ലൈനിങ്ങും നല്ല തുണിയും ചേർത്ത് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഇത് ലൈനിങ്ങും നല്ല തുണിയും ചേർത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം എക്സ്ട്രാ വന്നിട്ടുള്ള തുണി നമ്മൾ കട്ട് ചെയ്ത് മാറ്റും. ലൈനിങ്ങും നല്ല തുണിയും ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എക്സ്ട്രാ വന്നിട്ടുള്ളത് തുണി കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിത് ഇവിടെ ഒരു ടക്ക് ഇട്ട് കൊടുക്കണം. ഇനി അടുത്തതായിട്ട് നമുക്കിവിടെ കെട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ അതവിടെ കെട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടി ഞാൻ 2 പീസ് തുണി എടുത്തിട്ടുണ്ട്. അതേമാതിരി നമുക്കൊരു ഡോറി എടുത്തിട്ടുണ്ട്. ഒരു ഡോറി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ തുണീനെ നമ്മളത് അങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. ഇനി ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം ഈ ഡോറി ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് പുറത്തേക്ക് മടക്കുക. അപ്പുറത്തേക്ക് ഇങ്ങനെ മടക്കിയിട്ട് ഈ സൈഡ് കുറച്ച് അപ്പുറത്തേക്ക് ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കിയിട്ട് നമുക്ക് ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം.
ഇങ്ങനെ മടക്കിയിട്ട് ഇതവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ അത് ഈ ഭാഗം ലേശം ഒന്ന് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുക. അപ്പോൾ അതങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതും ഇതേമാതിരി തന്നെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് നമ്മൾ 2 ഡോറി ഇങ്ങനെ റെഡി ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അവിടെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഈ ഭാഗത്ത് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതേമാതിരി 2 സൈഡിലും ഇങ്ങനെ വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഡോർ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കെട്ടി വയ്ക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ വളരെ സിമ്പിളായിട്ട് തന്നെ ഈ ഒരു നെക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്.